എല്ലാവർക്കും നമസ്കാരം. കായം ഉപയോഗിച്ചുകൊണ്ടുള്ള ചില ഒറ്റമൂലികളെ പറ്റി നോക്കാം. ഗ്യാസ് ട്രബിളിന് ഒരു നുള്ളു കായം ഇളം ചൂടുള്ള വെള്ളത്തിൽ കലക്കി കുടിക്കുക. ദഹനക്കേടിന് ഭക്ഷണത്തിന് ശേഷം അല്പം കായം ചേർത്ത മോര് കുടിക്കുക. ആർത്തവ വേദനയ്ക്ക് കായം വറുത്തു പൊടിച്ച് ശർക്കര ചേർത്ത് കഴിക്കുക. പല്ലുവേദനയ്ക്ക് കായം നാരങ്ങാനീരിൽ ചാലിച്ച് വേദനയുള്ള പല്ലിന്റെ ഇടയിൽ വയ്ക്കുക. ശ്വാസം മുട്ടിന് കായം വെള്ളത്തിൽ ചാലിച്ച് നെഞ്ചിൽ പുരട്ടുക. വിരശല്യത്തിന് അല്പം കായം ശർക്കരയിൽ പൊതിഞ്ഞ് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. തലവേദനയ്ക്ക് കായം ചൂടുവെള്ളത്തിൽ കലക്കി നെറ്റിയിൽ പുരട്ടുക. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഭക്ഷണത്തിൽ സ്ഥിരമായി കായം ഉൾപ്പെടുത്തുക. ചുമയ്ക്ക് കായത്തിന്റെ പൊടിയും ഇഞ്ചിനീരും തേനിൽ ചേർത്ത് കഴിക്കുക. മലബന്ധത്തിന് കായം ചേർത്ത വെള്ളം രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കുടിക്കുക. തേനീച്ചയോ മറ്റു പ്രാണികളോ കുത്തിയാൽ കായം വെള്ളത്തിലരച്ച് ആ ഭാഗത്ത് പുരട്ടുന്നത് വിഷമിറങ്ങാൻ സഹായിക്കും. പ്രമേഹത്തിന് കായം പാവയ്ക്ക നീരിൽ ചേർത്ത് കഴിക്കുക. തൊണ്ടയിലെ അണുബാധയ്ക്ക് കായം കലക്കിയ വെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്യുക. വിശപ്പില്ലായ്മയ്ക്ക് കായം നെയ്യിൽ വറുത്ത് ചോറിനൊപ്പം കഴിക്കുക. പുളിച്ചു തികട്ടലിന് കായവും ഇഞ്ചിയും ചേർത്ത് തിളപ്പിച്ച വെള്ളം കുടിക്കുക. നീർക്കെട്ടിന് കായം ആവണക്കെണ്ണയിൽ ചാലിച്ച് നീരുള്ള ഭാഗത്ത് പുരട്ടുക. ഉദര രോഗങ്ങൾക്ക് കായം ചേർത്ത് കഞ്ഞി കുടിക്കുക. ശ്വാസകോശ അണുബാധയ്ക്ക് കായം, തേൻ, ഉള്ളിനീര് എന്നിവ ചേർത്ത് കഴിക്കുക. മൈഗ്രെയിന് കായം വെള്ളത്തിൽ തിളപ്പിച്ച് ആവി പിടിക്കുക. കുട്ടികളിലെ ഗ്യാസിന് കായം കലക്കിയ വെള്ളം 1 സ്പൂൺ നൽകുക. സന്ധിവേദനയ്ക്ക് കായം വെളിച്ചെണ്ണയിൽ ചൂടാക്കി തടവുക. രക്തശുദ്ധിക്ക് കായം കലക്കിയ വെള്ളം രാവിലെ കുടിക്കുക. ഉറക്കമില്ലായ്മയ്ക്ക് പാൽ തിളപ്പിക്കുമ്പോൾ 1 നുള്ളു കായം കൂടി ചേർക്കുക. ചെവി വേദനയ്ക്ക് കായം മൂപ്പിച്ച വെളിച്ചെണ്ണ 1 തുള്ളി ചെവിയിലൊഴിക്കുക. മുഖക്കുരുവിന് കായത്തിന്റെ പൊടി വെള്ളത്തിൽ കലക്കി മുഖക്കുരുവിൽ വയ്ക്കുക. മുട്ടുവേദനയ്ക്ക് കായം നെയ്യിൽ വറുത്ത് കഴിക്കുന്നത് വാതസംബന്ധമായ വേദനകൾക്ക് നല്ലതാണ്. വയറിളക്കത്തിന് കായം മോരിൽ കലക്കി കുടിക്കുക. പുഴുക്കടിക്ക് കായത്തിന്റെ നീര് പുരട്ടുക. പനി കുറയ്ക്കാൻ കായം ചേർത്ത കഷായം കുടിക്കുക.